ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു TJ കഫേ. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ഇമ്മ്യൂൺ ബൂസ്റ്റർ ഡ്രിങ്ക് ആണ്. പിന്നെ ഇപ്പൊ കൊറോണ ടൈം അല്ലേ, എല്ലാവരും നിങ്ങളുടെ ഫാമിലി ഓർത്തെങ്കിലും വീട്ടിൽ സേഫ് ആയിട്ടിരിക്കുക. ഇപ്പൊ പുറത്തു പോകേണ്ട ആവശ്യം വന്നാല് മാസ്ക് വെക്കുക, ഹാൻഡ് ഗ്ലൗസ് യൂസ് ചെയ്യുക, സാനിറ്റൈസർ യൂസ് ചെയ്യുക. ഇപ്പൊ സാനിറ്റൈസർ ഇല്ലെങ്കിൽ നിങ്ങൾ സ്പിരിറ്റ് യൂസ് ചെയ്താലും മതി. പിന്നെ പുറത്തു പോയി വന്ന ഉടനെ തന്നെ ഇൻഹെയിൽ ചെയ്യാൻ നോക്കുക. അതായത് അപ്പം നമ്മുടെ മൂക്കിലോ തൊണ്ടയിലോ എന്തെങ്കിലും വൈറസ് കയറിയിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ചത്തുപോകുന്നതായിരിക്കും. പിന്നെ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ഡ്രിങ്ക് നിങ്ങൾക്ക് 3 years പ്ലസ് ഉള്ള കുഞ്ഞുങ്ങൾക്ക് വരെയും കൊടുക്കാവുന്നതാണ്. എന്നും പറഞ്ഞ് ഒറ്റയടിക്ക് ഒരു ഗ്ലാസ് കൊടുത്തേക്കരുത് കുഞ്ഞു പിള്ളേർക്ക്. അവർക്ക് 2-3 ടേബിൾ സ്പൂൺ വെച്ച് ഓരോ നേരമായിട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ഡയബറ്റീസ് ഉള്ളവര് ഞാൻ ഇന്ന് യൂസ് ചെയ്യുന്ന മെത്തേഡിൽ ഹണി യൂസ് ചെയ്യുന്നുണ്ട്. ഹണിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് നെല്ലിക്ക യൂസ് ചെയ്യാവുന്നതാണ്. അതിനകത്ത് അതായത് നെല്ലിക്കയുടെ ജ്യൂസ് ഇതിനകത്ത് ആഡ് ചെയ്യാവുന്നതാണ്. അതും നല്ലതായിരിക്കും. അപ്പൊ നമുക്ക് കണ്ടു നോക്കാം. നമ്മുടെ ഈ ഡ്രിങ്കിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ജിഞ്ചർ, കുറച്ച് ടെർമറിക് പൗഡർ, പിന്നെ മിൻറ്റ് ലീവ്സ് അല്ലേ തുളസി ലീവ്സ് യൂസ് ചെയ്യാം. എൻ്റെ കയ്യിൽ മിൻറ്റ് ലീവ്സേ ഉള്ളൂ. പിന്നെ കുറച്ച് ഹണി. ഇപ്പം ഞാനൊരു പാനിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം കുറച്ച് ജിഞ്ചർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 ടേബിൾ സ്പൂൺ ജിഞ്ചറാണ് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അതിനുശേഷം എടുത്തു വെച്ചേക്കുന്ന 2-3 ഇല മിൻറ്റ് ലീവ്സും പിന്നെ ടെർമറിക് പൗഡറും ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഈ മിൻറ്റ് ലീവ്സ് ഇല്ലാത്തവർക്ക് തുളസിയുടെ ഇലയാണെങ്കിൽ ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഈ വെള്ളം നമുക്ക് ഡാർക്ക് യെല്ലോ കളറ് വരുന്നിടം വരെ ഇത് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഒരു ഗ്ലാസ്സിലേക്ക് നമ്മുടെ ബൂസ്റ്റർ ഡ്രിങ്ക് ഡ്രെയിൻ ചെയ്ത് ഒഴിച്ചെടുക്കുക. ഈ ഒരു ഡ്രിങ്ക് നല്ലതാണ് തൊണ്ടയ്ക്ക് ചൊറിച്ചിലുള്ളവർക്കും തൊണ്ടവേദന ഉള്ളവർക്കും പിന്നെ ചുമ കഫക്കെട്ടുള്ളവർക്കും ഒക്കെ. പിന്നെ കുഞ്ഞു പിള്ളേർക്കും ഇത് നല്ലൊരു മെഡിസിനാണ്. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നമുക്ക് മധുരത്തിന് ആവശ്യമായ 2 സ്പൂണ് ഹണി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് ഡയബറ്റീസ് ഉള്ളവർക്ക് ഞാൻ പിന്നെയും പറയുന്നു, അവർ ഹണി യൂസ് ചെയ്യാൻ പാടില്ല. അതിന് പകരമായിട്ട് ഒന്നെങ്കിൽ ഹണി ഇല്ലാതെ കുടിക്കുക, അല്ലെങ്കിൽ നെല്ലിക്കയുടെ ജ്യൂസ് ഉണ്ടെങ്കിൽ ഇതിനകത്ത് ആഡ് ചെയ്ത് കുടിക്കുക. അത് നല്ല ഒരു ഇമ്മ്യൂൺ ബൂസ്റ്റർ ഡ്രിങ്ക് ആയിരിക്കും അവർക്ക്. അങ്ങനെ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യണം. താങ്ക് യു ഫോർ വാച്ചിങ്. ഗോഡ് ബ്ലെസ് യു ആൾ.